ആദ്യം അവർ നിങ്ങളെ അവഗണിക്കും, പിന്നെ പുച്ഛിക്കും, പിന്നെ ആക്രമിക്കും. അപ്പൊ നമ്മൾ പുതിയ വീഡിയോ വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്താണ് പറഞ്ഞത്, ഇത് ബുക്കല്ലേ, ഇത് ഞാൻ തൊടാത്ത കുറച്ച് ദിവസമല്ലോ. അപ്പൊ ബഡീസ് ഇന്നത്തെ വീഡിയോ സ്പോൺസർ ചെയ്തിരിക്കുന്നത് അണ്ണാച്ചി മിച്ചർ പ്രൊഡക്ട്സ് ആണ്. അപ്പൊ എല്ലാരും മിച്ചർ കഴിക്കുക, സന്തോഷമായിരിക്കുക. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് താഴെയല്ല നിലത്തുമല്ല. താഴെ നിലത്തും ഒന്ന് തന്നെയല്ലേ, അതുപോലെ താഴെയല്ല ആകാശത്തുമല്ല, അന്തരീക്ഷത്തിൽ നിൽക്കും. അതെന്നറിയോ? ഇവൻ ആരാന്ന് വെച്ചാല് നമ്മുടെ അൺബോക്സിംഗ് ജോഡിനെ എടുത്തിട്ട് വറുത്ത ചെറുക്കനാണ്. അപ്പോ ഇവന്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു. നിങ്ങൾ കാണുക. ഞങ്ങള് കണ്ടു. ഇതിനാണ് കാണിക്കാന്ന് പറഞ്ഞത്. ഈ ചെറുക്കനെ കണ്ടിട്ട് ഒരു പാവപ്പെട്ട വീട്ടിലെ ചെറുക്കനാണെന്ന് തോന്നുന്നു. കാരണം ഒരു ജെട്ടി വാങ്ങാൻ പോലും അവൻ്റെ പൈസ ഇല്ല. എന്തൊരവസ്ഥയാണ്. ബാക്കി ഞാനൊരു വളരെ സന്തോഷപ്പെട്ടൊരു വാർത്ത, ഫാമിലി വ്ലോഗ് അല്ല കേട്ടോ ആണെന്ന് ഞാൻ പറഞ്ഞ. അങ്ങനെങ്കിൽ ഞാനൊരു പുതിയ ഫോൺ വാങ്ങിച്ചു. അതിന് ഒരു സിം വാങ്ങിച്ചു, എയർടെൽ 4G. പിന്നെയാണ് എന്റെ അമ്മ സർപ്രൈസ് ആയിട്ട് എനിക്ക് BSNL ഒരു സിം വാങ്ങിച്ചത്. 2 സിം ഇടാൻ പറ്റുന്ന ഫോണാണല്ലോ. ഫോൺ ആണാണോ പെണ്ണാണോ എന്ന് എന്നോടാര് പറഞ്ഞു? ബാക്കി പിന്നെയാണ് അപ്രശിതമായി എന്റെ ചേച്ചി എനിക്ക് വോഡോഫോണിന്റെ സിം വാങ്ങിച്ചത്. ചെറുക്കനൊക്കെ വള്ളി നിക്കറ വിട്ടിട്ട് കൊണ്ടി മാതിക്കൊണ്ട് നടക്കേണ്ട സമയത്ത് അവന്റെ സിം. ബാക്കി വീഡിയോ നിക്കാലോ. പിന്നെ നടന്നത് ചരിത്രം ഗൈസ്. പിന്നെ വീണ്ടും കുറച്ച് സിമ്മുകൾ, പിന്നെ നടന്നത് ചരിത്രം ഗൈസ്. എടാ മണ്ട, നീ എന്താടാ ഈ ബുക്കിൽ ഇങ്ങനെ നോക്കുന്നേ? അത് ഞാൻ 10ാം ക്ലാസ്സിലെ ഹിസ്റ്ററി ടെസ്റ്റ് നോക്കിയതാ. ഇവൻ പറഞ്ഞ ചരിത്രയിലുണ്ടോ നോക്കാലോ. അല്ല, അത്രയ്ക്കും വലിയ ചരിത്രയില് കാണുന്നില്ല. ഇത് മലയാളം അല്ലേ? ഈ മൊട്ടയെന്ന് വരിയാത്ത ചെറുക്കൻ അൺബോക്സിംഗ് ജോഡിനെ കളിയാക്കിയ ഒരു വീഡിയോ ഉണ്ട്. അത് നിങ്ങൾ കണ്ടു നോക്കിയോ? എന്തെടാ പട്ടി കരക്കണ്ട, ഇതിന്റെ സൗണ്ട് ഞാൻ ഇടാം. എന്റെ ചെറിയ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായില്ല എന്ന് വരാം. കാരണം ഈ വീഡിയോയിൽ ഞാൻ മുഴുവനും ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ ചെറുക്കൻ്റെ വീഡിയോ നിങ്ങൾക്ക് യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ അതിൽ ഈ ചെറുക്കൻ എന്തൊക്കെയോ ചെയ്ത് കാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. ഇപ്പോൾ എനിക്ക് സമയമില്ല, ഡോറ ബുജ്ജി തുടങ്ങാൻ സമയമായി. സമയം ഇപ്പോൾ 2 മണിയായി. 2 മണിക്ക് ഡോറ ബുജ്ജി ഉണ്ട്. അത് നോക്കിയില്ലെങ്കിൽ ശരിയായില്ല. ക്ലാസ് നോക്കിയില്ലെങ്കിൽ ഞാൻ അത് നോക്കും. അപ്പോൾ ശരി, പറഞ്ഞ പോലെ നാളെ കാണാം. കാണണമെന്നില്ല എന്നാ മറ്റന്നാ. ഭഗവാനേ ഈശ്വര, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടണേ, അത്രയേ ഉള്ളൂ.